അസ്സലാമലൈക്കും ഫ്രണ്ട്സ്. ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് വളരെ ഈസി ആയിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ചിക്കൻ ബിരിയാണി കുക്കറിൽ എങ്ങനെ റെഡിയാക്കി എടുക്കുക എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു വിസിൽ മാത്രം മതി നമുക്കിത് റെഡിയാക്കി എടുക്കാനായിട്ട്. വളരെ ഈസിയാണ്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നത് നോക്കിയാലോ. ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർക്കുന്നുണ്ട്. ഞാനിവിടെ നെയ്യും ഓയിലും കൂടെ മിക്സ് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നെയ്യിൽ മാത്രമായിട്ടാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഒരു 4 ഉള്ളി അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. സാധാരണ നമ്മൾ ബിരിയാണി ഉണ്ടാക്കുന്ന പോലെ തന്നെ ഉള്ളി ആദ്യം ഒന്ന് ഫ്രൈ ചെയ്തിട്ടൊന്ന് കോരി മാറ്റണം. അപ്പോൾ ഞാനിവിടെ 1 കിലോ അരി 1 കിലോ ചിക്കൻ എന്നുള്ള അളവിലേക്കാണ് പറയുന്നതൊക്കെ കേട്ടോ. അപ്പോൾ നിങ്ങൾ അളവിൽ വ്യത്യാസം വരുത്തുമ്പോൾ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസിലൊക്കെ അളവിൽ മാറ്റം വരുത്തുക. ഇത് നന്നായിട്ട് നമുക്കൊന്ന് മൂപ്പിച്ച് കോരിയെടുക്കാം. ഇത്രയും മതി കേട്ടോ, ഒരുപാടായിട്ടുണ്ടെങ്കിൽ കരിഞ്ഞു പോവും. ഈ ഒരു പാകത്തിന് നമുക്കിതൊന്ന് കോരി മാറ്റാം. ഇതേ ഓയിൽ തന്നെയാണ് നമ്മൾ ചിക്കന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടിടുന്നത്. അപ്പോൾ 1 കിലോ ചിക്കൻ ഞാൻ നേരത്തെ കഷ്ണങ്ങളാക്കിയിട്ട് ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ഒന്ന് പുരട്ടിയിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടിയൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കുക. അതാണ് ഞാൻ പ്രത്യേകിച്ച് അളവൊന്നും കാണിക്കാത്തത് കേട്ടോ. പ്രത്യേകിച്ച് ഇതിലൊന്നും ചേർത്തിട്ടില്ല. ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്താൽ മതി. സെമി ഫ്രൈ ആക്കി എടുക്കുക. ഒരുപാട് മൂപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇത് ബ്രോയിലർ കോഴി ആയതുകൊണ്ട് തന്നെ നമ്മൾ ചോറുണ്ടാക്കി എടുക്കുന്ന സമയത്ത് ചിക്കനൊക്കെ ഉടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ്. ഫ്രൈ ആക്കുന്ന സമയത്ത് കുറച്ച് ടേസ്റ്റും ഉണ്ടാവും കേട്ടോ ചിക്കന്. ഇപ്പോൾ നിങ്ങൾ ലഗോൺ കോഴി വെച്ചിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം ഇങ്ങനെ ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിൽ നിന്ന് കുറച്ച് ഓയിലൊന്ന് മാറ്റിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടെ ചതച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് നിങ്ങളുടെ എരിവിന് ആവശ്യമായിട്ടുള്ളത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 3 തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു 2 ടേബിൾ സ്പൂൺ അധികം പുളിപ്പില്ലാത്ത തൈരും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് കോരി മാറ്റിയിട്ടുള്ള ഓയിൽ നിങ്ങൾ കളയൊന്നും വേണ്ട, നമുക്ക് ചോറിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കാനായിട്ട് മാറ്റി വെച്ചാൽ മതി. ഇനി ഇതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ ബിരിയാണി മസാലയും കൂടെ ചേർക്കുന്നുണ്ട്. ഇപ്പോൾ ഗരം മസാലയുടെ റെസിപ്പി ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ കല്ലുപ്പാണ് ചേർത്തിട്ടുള്ളത്. കല്ലുപ്പ് ചേർക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ല ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് ഒരു പിടി മല്ലിയില പുതിനയില അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളിയിൽ നിന്ന് ഒരു 1/4 ഭാഗം ഉള്ളി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഒരു 1/4 ഭാഗത്തോളം ഉള്ളി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് ചോറ് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഉപ്പിടുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കുക, നമ്മൾ ചിക്കനിൽ നേരത്തെ ഉപ്പിട്ടിട്ടാണ് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബാക്കിയുള്ള മസാലയിലേക്കുള്ള ഉപ്പ് മാത്രമേ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ, ഇല്ലെങ്കിൽ ഉപ്പ് കൂടിപ്പോവും. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ചെറുനാരങ്ങയുടെ നീര് ഒഴിച്ചിട്ടുണ്ട്. ചെറുനാരങ്ങ നീരില്ല എന്നുണ്ടെങ്കിൽ 1 ടീസ്പൂൺ വിനാഗിരി ഒഴിച്ചാൽ മതി. ഇത് നമുക്കത് അടച്ചു വെച്ചിട്ട് 1 വിസിൽ വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഒരൊറ്റ വിസിൽ വന്നിട്ടുണ്ടെങ്കിൽ ഓഫ് ചെയ്യുക കേട്ടോ. എന്നിട്ട് പ്രഷർ പോയിട്ട് നിങ്ങൾ തുറന്നാൽ മതി. അപ്പം നമ്മുടെ ചിക്കൻ്റെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചോറിട്ടിട്ട് ചോറ് ദം ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ ബസ്മതി അരിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പ്രത്യേകിച്ച് ഒന്നുമില്ല, ചോറ് തിളപ്പിച്ച് ഊറ്റിയെടുത്തിട്ടുള്ളതാണ്. ഒരുപാട് റൈസ് റെസിപ്പിയിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട് റൈസ് റെഡിയാക്കുന്നതൊക്കെ. അപ്പോൾ നിങ്ങൾ കാണാത്തവർ അറിയാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇനി നമ്മൾ കുറച്ച് മല്ലിയില പുതിനയില അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളി ഫ്രൈ ചെയ്തത്, കുറച്ച് ഗരം മസാലയും കൂടെ. ഇതിൻ്റെ മുകളിൽ നിങ്ങൾക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഫ്രൈ ചെയ്തിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ വളരെ പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഒരു ബിരിയാണി ആയതുകൊണ്ട് തന്നെ അതൊന്നും ചെയ്തിട്ടില്ല. സാധാരണ ബിരിയാണി ലെയർ ചെയ്യുന്ന പോലെ തന്നെ ഓരോ ലെയറുകളാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ഓയിൽ ഇതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നെയ്യ് എക്സ്ട്രാ ചേർക്കാം കേട്ടോ. ഓരോ ലെയറിലും വേണമെങ്കിൽ ഓരോ ടീസ്പൂൺ നെയ്യ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ബാക്കിയുള്ള ചോറ് മൊത്തം ഇട്ടിട്ട് ഞാനൊന്ന് ലെയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിത് അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് നമ്മൾ ചെറിയ തീയിലിട്ടിട്ട് ഇതൊന്ന് ദം ചെയ്തെടുക്കുകയാണ്. വെറും 10 മിനിറ്റ് മാത്രമേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം നമ്മുടെ ചോറ് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഒട്ടിപ്പിടിക്കാതെ അധികം വേവൊന്നും കൂടിയിട്ടില്ല കേട്ടോ. നല്ല ഇതിൽ തന്നെ ചോറ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചിക്കനൊന്നും ഉടഞ്ഞു പോകാതെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കരുത് കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ കൂടെയുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ബിരിയാണിയാണിത്. അപ്പോൾ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കേ.